to stop me from you. പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല. ബാക്കിൽ കാണുന്ന കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് നമ്മൾ മഴ കാരണം കൊണ്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച മരോട്ടിച്ചാൽ വാട്ടർഫോൾസിൻ്റെ ട്രിപ്പ് ഇന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാൻ കേട്ടോ. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, ഞാൻ 2 വീലറിലാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം തിരക്കുണ്ടെന്ന് വന്നിട്ടുണ്ട് കേട്ടോ. താഴെ അത്യാവശ്യം കാറുകളും അതുപോലെ തന്നെ ബൈക്കുകളൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്തിട്ട് കാണാനുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് തന്നെ നല്ല സൗണ്ടാട്ടോ. അകലെന്ന് വരുമ്പോൾ തന്നെ നല്ല സൗണ്ട് ഉണ്ട്. പക്ഷേ 2 ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നേ. വെള്ളം ചാടുന്നതിൻ്റെ സൗണ്ട് കേട്ടാ അകലെന്ന് തന്നെ കേൾക്കാം അങ്ങനെ നടന്നു വരുമ്പോൾ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ശക്തിയായിട്ടാണ് വെള്ളം ചാടുന്നത്. ഞാൻ അന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിലാട്ടാ മഴ പെയ്തപ്പോൾ കയറി നിന്നത്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ മഴ കൂടി, പിന്നെ വെള്ളമൊക്കെ വീണ് തുടങ്ങി. അന്ന് നമ്മൾ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങണില്ല. കണ്ട, അന്നത്തേക്കാളും കുറച്ചുകൂടെ ഭയങ്കര ശക്തിയായിട്ടാണ് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വെള്ളമുണ്ട്. അന്ന് ഇതിൻ്റെ താഴെ പോയിട്ട് ഇതിൻ്റെ താഴെ നിന്നുള്ള വ്യൂസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ പോയി നോക്കാം. കാരണം ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല. ഇന്നലെ ന്യൂസിലുണ്ടായിരുന്നു ഇന്ന് നല്ല മഴ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി അതുപോലെ തന്നെ ഇവിടെയും താഴേക്ക് ഇറങ്ങാട്ടോ. നമ്മൾ അന്ന് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ താഴേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ താഴേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കാരണം ഞാൻ അന്ന് നമ്മളവിടെ ഇറങ്ങണ പോലെ അല്ല കേട്ടോ. അവിടെ ഇറങ്ങുമ്പോൾ വലിയ സീനില്ല, പക്ഷെ ഇവിടെ ഇറങ്ങുമ്പോൾ നോക്കി ഇറങ്ങണം. ഒരു ഓന്ത് പെട്ടെന്ന് ചാടി, ഞാൻ പേടിച്ചു. ഞാൻ കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷെ നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ വഴുത്തി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അവിടെ പിന്നെ വലിയ കുഴപ്പമില്ല, കാരണം ഇത്രയും ഒഴുക്ക് അവിടെ ഇല്ല. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ കിടിലനാട്ടോ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. അന്ന് നമുക്ക് ഇവിടുന്ന് എത്താൻ പറ്റിണ്ടായിരുന്നില്ല. വലിയൊരു പാറ വന്നിട്ട് ആ നടുക്കിൽ നിൽക്കണണ്ട. മഴക്കാലത്ത് വന്നാലാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഉണ്ടാവില്ല. എന്തായാലും സംഭവം കിടിലനല്ല, അടിപൊളിയല്ലേ. ഈ പാറയുടെ ഒരു ഷേപ്പ് നോക്കിയേ. വെള്ളം കുറവാണ് കേട്ടോ. ശരിക്കും ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവാറുണ്ട്. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് വെള്ളം കൂടുതലുള്ള പോലെ തോന്നിയത്. ശരിക്കും ഇപ്പോൾ വെള്ളം കുറവാണ്. ഈ ഒരു തിന്നിൻ്റെ മേലെ കൂടെ ഒക്കെ വെള്ളം വരാറുണ്ട്. പണ്ട് ഇതിൻ്റെ മേലേക്കൊക്കെ പോകാൻ പറ്റിയായിരുന്നു കേട്ടോ. 3 പേര് വഴിത്തെറ്റി പോയിട്ട് കാട്ടിൽ പെട്ടിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഫോറസ്റ്റുകാർ അവർ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം അതിനുശേഷം ഇവിടെ അവർ ക്ലോസ് ചെയ്ത് കടത്തി വിടുന്നില്ല. ഇനി ഇവിടെ നിന്ന് കിടക്കുമ്പോൾ നോക്കി കിടക്കണം. നല്ല രീതിയിൽ ഒഴുക്കലുണ്ട്, നല്ല സ്പീഡിൻ്റെ വെള്ളത്തിലുണ്ട്. അതിൽ ഒഴുകി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല. ഇത് രണ്ട് പിള്ളേർ ഇവിടെ വന്നിട്ട് മീൻ പിടിക്കാണോ എന്താ ചെയ്യണമെന്ന് അറിയില്ല. നമുക്ക് നോക്കാട്ടോ.
മീനുണ്ടാ? മീനുണ്ടാ? കാലുമ്പ കുത്തുണ്ടാവും അല്ലേ? മീൻ കിട്ടിയിട്ടാ കൊറേ നേരത്തെ കഷ്ടപ്പെടാന്നൊന്നില്ലേ? പേരെന്താ? എന്റെ പേര് അഞ്ചൽ. എന്താ? അഞ്ചൽ. അഞ്ചൽ. പേരെന്താ? ഡാനു. പഠിക്കുന്നതിന് എവിടെയാ? പ്ലസ് ടു അല്ല? എവിടെ പഠിക്കുന്നത്? രണ്ടാൾ സെന്റ് തോമസിലേനാ? ഒരു ക്ലാസ്സിലാ? അടിപൊളി. ആന വരാറുണ്ടോ? കണ്ടിട്ടുണ്ടോ? അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഇവിടെ വരെ വരില്ലേ? രാത്രിയാണോ കൂടുതൽ വരാറ്? കൂടുതൽ പകല് കുറവാണോ? ഈ ഭാഗത്ത് കുറവാണെന്നുണ്ടല്ലേ? പണ്ട് ഇതിന് മേലേക്ക് കയറാൻ പറ്റിയിരുന്നല്ലേ? തിരിച്ചിരുമ്പോ വേണം. ഇനി മെയിൻ വെള്ളച്ചാട്ടം ഇതിലെ പോയിട്ടാണ്. ഇതിലെ കുറച്ച് നടന്ന് പോയിട്ടാണ് മെയിൻ വെള്ളച്ചാട്ടം. പിന്നെ അങ്ങോട്ട് പോവാം. ഇതുപോലെ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ നല്ല കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നടക്കാം കേട്ടോ. ഇതിപ്പോ കാടിന്റെ ഉള്ളിലാണ് വിചാരിച്ചിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ടൊന്നും വരാതിരിക്കേണ്ട, പേടിക്കാനൊന്നുമില്ല. ഇവിടെ ഒരുപാട് ഫാമിലികൾ വന്നു പോകുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനില്ലേ വേറൊരു മൂടാട്ടാ, വേറെ ലെവലാ. എന്താ ഇവിടെയൊക്കെ അതിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴേക്ക് ഇറങ്ങാം. ഇവിടെ താഴേക്ക് ഇറങ്ങി സുഖമായിട്ട് തന്നെ വെള്ളത്തിലേക്ക് എടുക്കാല്ലേ. എന്താ സുഖം എന്ന് പറയും, നല്ല തണുവായിരിക്കും ഈ വെള്ളത്തിന്. ഇവിടെ ഇരിക്കാൻ പറ്റിയ ഒരു ഫുഡ് കിട്ടിയതാ. അപ്പോൾ തന്നെ ഇവിടെ കുറച്ച് നേരം ഇരുന്നു. ആരും ഇല്ലെങ്കിൽ കൂടെ ഒറ്റയ്ക്കുള്ളോ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് പോവായിരുന്നു. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു നല്ല രസമായിട്ട് കാണാനായിട്ട്. ആ വെള്ളത്തിനുണ്ടായ സൗണ്ടില്ലേ, നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കഴിക്കാട്ടാ. ഞാൻ ഒറ്റയ്ക്കായ കാരണം വാങ്ങാണ്ടിരുന്നതാ. ഇവിടെ ഇറങ്ങുന്നത് അത്ര നല്ല റിസ്ക്കാണ്. അവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുടിക്കാൻ ജസ്റ്റ് ഇവിടെ കാല് തിരിക്കാൻ മാത്രം. ഈ തിന്നുന്നുണ്ടേ ജസ്റ്റ് കാല് തിരിക്കാം. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല സ്പീഡിലെ വാട്ടർഫോൾസ് ആണ്. കുറച്ച് നേരം അങ്ങനെ ഇവിടെ ഇരുന്നു കേട്ടാ. നല്ലൊരു മൂടായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. നല്ലൊരു പ്രത്യേക ഒരു സുഖമായിട്ട് ഇരിക്കാനായിട്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയായിട്ട്. ഇനി നമുക്ക് താഴോട്ട് പോകാം. വഴി കണ്ടിട്ട് നിങ്ങൾ പേടിക്കുന്നു വേണ്ടാട്ടാ. ഇതിലെ ഫാമിലികളൊക്കെ ഒരുപാട് പോണതാണ്. ഒരുപാട് ഫാമിലികൾ വന്ന് തിരിച്ചു പോകണ്ടായിരുന്നു, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാറ നോക്കിയാ, വലിയ വലിയ പാറകള്. ഇതിന്റെ മേലൊക്കെ കയറി നിന്നെങ്കിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായ കാരണം കൊണ്ട് റിസ്ക് എടുക്കണില്ല അധികം.
ഇതിന്റെ താഴെ നോക്കിയ ഒരു ഗുഹ പോലെ അല്ലേ? ശരിക്കും ഒരു ഗുഹ പോലെ ഇതിന്റെ താഴെ. നല്ല രീതിയിൽ വള്ളികളൊക്കെ പടർന്നിട്ട് കാട് പോലെ ആയിട്ടുണ്ട്. കാട് തന്നെയാണ്, ഫോറസ്റ്റ് തന്നെയാണ്. ഓ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെളിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചെളി ചവിട്ടി കിടക്കേണ്ട വരും. വെള്ളാണല്ലോ. ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വന്ന് സുഖമായിട്ട് കുളിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്ന് കുളിക്കുക ഇവിടെ. ഇതാണ് ഇവിടുത്തെ മെയിൻ വെള്ളച്ചാട്ടം. ഇവിടെയാണ് കൂടുതൽ പേര് വന്ന് കുളിക്കാറുള്ളത്. വെള്ളത്തിൽ ചവിട്ടാണ്ട് എങ്ങനെ കിടക്കാമെന്ന് നോക്കാം. നല്ല കിടില വെള്ളച്ചാട്ടാ, അടിപൊളിയാണ്. അല്ല, നല്ല സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന പോലെ ഒന്ന് കുളിക്കാം നമുക്ക്. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇതാ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ആ, നല്ല തണവ് കേട്ടാ, നല്ല അടിപൊളി തണവ്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നല്ല കിടില വാട്ടർഫോൾസ് ആട്ടാ. എന്താ രസല്ലേ? എന്താ സുഖം എന്നറിയോ? എന്തൊരു തണവാന്നറിയോ? ഓക്കെ, നല്ല സുഖം ഇവിടെ നടക്കാനായിട്ട്. അവിടെ ചേട്ടന്മാര് ഓളിട്ട് കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവർ തകർത്തോണ്ടിരിക്കുകയാണ്. എനിക്കും വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്. നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കണം, നല്ല സ്റ്റില്ല് എടുക്കണം. നല്ല സ്റ്റില്ല് കിട്ടണമെങ്കിൽ ഇതിൻ്റെ നടുക്ക് പോയി നല്ല സ്റ്റില്ല് കിട്ടുള്ളൂ. അതന്നെ ജീൻസ് മൊത്തത്തിൽ നനഞ്ഞിട്ടുണ്ട്. ജീൻസ് നനഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാം. അപ്പൊ ഇതാണ് കേട്ടോ കിടിലൻ വെള്ളച്ചാട്ടാണ്. എല്ലാവരും ഇവിടെ വന്ന് ആസ്വദിക്കുക. സുഖമായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാം. നല്ല തണവാണ്. എന്താ തണവെന്ന് പറയാം വെള്ളത്തിന്, അടിപൊളിയാണ്. കാലുമ്പം മീൻ കൊത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. വീട് എവിടെയാ? തൃപ്രയാറിന് തന്നെയല്ലേ? തൃപ്രയാറിന് തന്നെയല്ല ആദ്യമായിട്ട് വരല് വരാറുണ്ടല്ലേ? അടിപൊളിയാണല്ലേ ഇവിടെ? ഇവിടെ വന്ന് കുളിക്കാൻ അടിപൊളിയല്ലേ? ആ, മുകളിലെ സുഖല്ലേ? ആ ആ മീൻ കൊത്തന്നെ നോണ്ടില്ല താഴെ? ആ, കുഴപ്പമില്ലല്ലേ? അടിപൊളിയാണോ? അവര് തകർത്തോണ്ടിരിക്കുകയാണ്. ആളിരിക്കണം സ്റ്റൈല് നോക്കി ആ ഒരു കുഴിയുടെ ഉള്ളില്. ഇതിന് മേലെയും കുളിക്കാട്ടാ. കാലുമ്പില് മീൻ വന്ന് കൊത്തുക, അത് മാത്രമേ ഒരു സീനുള്ളൂ. ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ല. എന്താ പ്രശ്നം എന്നറിയും? മീൻ കാലുമ്പ് കൊത്തിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ മീനല്ലേ കാലുമ്പ് കൊത്തുന്നത്, അതൊരു സുഖമല്ലെന്ന് വിചാരിക്കും. അത്ര വലിയ സുഖമൊന്നുമില്ല കേട്ടാ. മീനിങ്ങനെ 1-2 മീനൊന്നല്ല, ഒരു കൂട്ടം മീൻ വന്നിട്ടാണ് കാലുമ്പ് കൊത്തുന്നത്. അതിങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു ഇക്കിളിയാവും എന്തോ പോലെ നമുക്ക് തോന്നും. ഞാൻ അത് ഓടിച്ചാടി വേഗം കയറുന്നത്. നടുക്കിൽ പോയി കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എവിടെ ഒരു രക്ഷയില്ല. അവരവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. ആളെന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും ആള് പറയാം മീൻ കൊത്തിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആൾ തിരിച്ചു പോയി. പോട്ടേട്ടാ, പോട്ടേട്ടാ, കാണാം. ഓക്കെ ചേട്ടാ. അവരോട് അങ്ങനെ ബായ് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു പോവാണ്. നമ്മൾ ഓരോ വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോഴും ഇതുപോലെ ഒരുപാട് ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഈ യാത്രയുടെ ഒക്കെ ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം എന്ന് പറയുന്നത് തന്നെ മെയിനായിട്ട് ഇതാണ്. ഒരുപാട് നമുക്ക് ബന്ധങ്ങൾ, ഒരുപാട് ഫ്രണ്ട്സുകൾ നമുക്ക് കിട്ടും. ഞാൻ 2 വീലറിൽ വന്ന കാരണം കൊണ്ടേ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകുമ്പോൾ പണി കിട്ടും. അപ്പോൾ ഇനി അധികം നേരം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. പക്ഷെ കുളിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നേരം ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് കുളിക്കുകയാണെങ്കിൽ കുറേ നേരമൊക്കെ ഇവിടെ കുളിച്ചിട്ടൊക്കെ പോവാം. ഞാൻ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണില്ല.
ഒറ്റയ്ക്കായ കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ കുളിക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ട് ആ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകാന്ന് മാത്രം. ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ, ഇതിലൊന്ന് ഞാൻ പോയി നോക്കട്ടെ. ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ പോയാലും കുളിക്കാട്ടോ, മേലെ വന്നിരുന്ന് കുളിക്കാൻ പറ്റും. അവര് പറഞ്ഞത് ഇവിടെയാണ്, ഇവിടെ വന്ന സുഖമായിട്ട് കുളിക്കാൻ പറ്റും. ശരിക്കൊരു സ്വിമ്മിംഗ് പൂൾ പോലെ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, സുഖമായിട്ട് ഇവിടെ വന്ന് കുളിച്ച് പോവാം. ഞാൻ കുറച്ച് ലൈറ്റായ കാരണം തോന്നുന്നുണ്ട്, കുറേ പേരൊക്കെ വന്ന് പോയി, അതാണ് തിരക്കില്ലാത്തത്. അപ്പോൾ മരോട്ടിച്ചാൽ വന്നു കഴിഞ്ഞാൽ 2-3 സ്ഥലത്തൊക്കെ സുഖമായിട്ട് കുളിക്കാൻ പറ്റും. നല്ല തണവാണ് കേട്ടോ, നല്ല ഫ്രഷായിട്ട് കുളിച്ചിട്ട് പോവാ ഇവിടുന്ന്. അപ്പോൾ കാണാത്ത കാഴ്ചകൾക്ക് വേണ്ടിയുള്ള ഒരു യാത്രയിൽ കിടിലം വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവരോടും